So everybody, welcome to this channel. If you are seeing this channel first, you should subscribe and support us. If you like the video, you can like, or if you don't like, you can dislike. No props. And you can share with your friends if you like. And you can buy this item as only 3,600 as Indian price in the site Amazon Banggood. Hope all of you are fine. Stay home, stay safe. സോ ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് ടൊയോട്ട ഹെലിക്സ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. WPL08 എന്ന് പറയുന്ന പഴയ ഒരു ടൊയോട്ടയുടെ മോഡൽ വണ്ടിയുടെ ഒരു ഇതാണ് RC ഓഫ് റോഡാണ്. 4x4 റോക്ക്, നമ്മുടെ എന്നാ പറയുക, റോക്ക് നമ്മൾ ഇപ്പം ഏകദേശം നമ്മൾ എന്നാ പറയുക, റോക്ക് ക്ലൈംബർ അങ്ങനെയൊക്കെ കേട്ടില്ലേ, അല്ലെ റോക്ക് ക്രൗളറാണ് ഇതിൻ്റെ ഒറിജിനൽ ഫോം. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഞാൻ പാർട്സൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരാം. പിന്നെ ഇത് അസംബ്ലി ചെയ്യുന്ന ഇടാൻ പറ്റില്ല, കാരണം അത് ഭയങ്കര ലോങ് ആണ്. നിങ്ങൾക്കത് ഒരു ഫാസ്റ്റാക്കി അത്യാവശ്യം സെറ്റാക്കി തരാം. WPL മോഡലാണ് കേട്ടോ, അത് വേറെ സംഭവം. ഇത് മെയ്ഡ് ഇൻ ചൈനയാണ്, അസംബ്ലിങ് ഓൾസോ ചൈനയാണ്. ഇതിപ്പോൾ അസംബിൾ ആയിട്ട് കിട്ടും, പക്ഷേ ഇത് ഞാനിപ്പോൾ അസംബിൾ ചെയ്യാനാണ് മേടിച്ചേക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഐറ്റംസ് ഒക്കെ മാറാൻ പറ്റും. പിന്നെ ഇത് റോബോക്രൈസ് എന്ന് പറയുന്ന സബ്ബിൻ്റെയാണ് ഈ സംഭവം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഫോ മാനുവൽ. ഈ സംഭവമാണ്. ഇത് നോക്കിയാണ് നമ്മൾ മൊത്തം ഉണ്ടാക്കേണ്ടത്. ഇത് വെച്ചാണ് നമ്മൾ മൊത്തം ഉണ്ടാക്കേണ്ടത്. പിന്നെ ഇത് വണ്ടിയുടെ നമ്മൾ താഴെ വയ്ക്കുന്ന ബേസ് പാർട്ടാണ് ഇത് രണ്ടും. പിന്നെ ഇത് എല്ലാവർക്കും അറിയാലോ, വണ്ടിയുടെ മുമ്പിൽ ഡാഷ്ബോർഡ്, സീറ്റ്, പിന്നെ ടെക്സാസ്. അതുപോലെ വണ്ടി ഇത് ടെക്സാസിൻ്റെ ഹെലിക്സിൻ്റെ മോഡലാണ് കേട്ടോ. ഇത് സ്റ്റിയറിങ്, ഇത് നമ്മുടെ മിറർ, അത്യാവശ്യം ഡാഷ്ബോർഡ് അങ്ങനെയുള്ള. ഇതാണ് വണ്ടിയുടെ ഫ്രണ്ട് പാർട്ട്. ഇത് അതിൻ്റെ ഗ്ലാസ് ഐറ്റംസ് ഒക്കെ. ഇത് ബാക്ക് പാർട്ട്, നമ്മുടെ പിക്കപ്പ് മോഡൽ വരുന്ന സംഭവം. അതിൻ്റെ ഐറ്റംസ് ഇതിൻ്റെ ഇവിടെ തന്നെ ഉണ്ട്. ഇത് ജീപ്പ് മോഡൽ ഓവർ കവറിങ് വരുന്ന സംഭവമാണ്. ഇതിൻ്റെ നമ്മുടെ ഗ്ലാസ് ഒക്കെ ഇത് തന്നെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ടയർ, ഓഫ് റോഡ് ടയർ എന്ന് പറയുന്ന സംഭവം. പിന്നെ ഇത് അത്യാവശ്യം നമ്മുടെ ആക്സിൽ ബ്രേക്ക് എല്ലാ സംഭവമുള്ള ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ ആക്സിലൊക്കെ കാണാം. ഇത് അതിൻ്റെ എഞ്ചിൻ പാർട്സ് മാത്രമാണ്. പിന്നെ ഇതാണ് അതിൻ്റെ മൊത്തം നട്ടും സ്ക്രൂ എല്ലാം. പിന്നെ ഇത് എഞ്ചിൻ, നമ്മുടെ എഞ്ചിൻ പറഞ്ഞതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡ് വരുന്ന സ്പ്രിങ്, ടയറിൻ്റെ സെറ്റിങ്സ് ആണ് ഇതെല്ലാം. പിന്നെ ഇത് വണ്ടിയുടെ ഫ്രണ്ടിലെ നമ്മുടെ ഗ്രില്ല് എന്ന് പറയുന്ന പോലെ സംഭവങ്ങൾ. പിന്നെ ഇത് ബാറ്ററി ബേസ് വരുന്നത്. പിന്നെ അതിൻ്റെ റിമോട്ട് സെറ്റിങ്സുമാണ്. ഇതാണ് റിമോട്ട്. നിങ്ങൾക്ക് ഞാൻ നോക്കിയിട്ട് കാണിച്ചു തരാം. നമ്മുടെ 1.4A ബാറ്ററിയാണ്. ബാറ്ററി ഇട്ട് ഇത് ഓൺ ആക്കാൻ. ഓക്കെ, അപ്പം ഇതിപ്പോൾ സംഭവം ഏകദേശം ഓണായി. അത് കഴിഞ്ഞിട്ട് ഈ സ്വിച്ച് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി റൈറ്റ് ഓർ ലെഫ്റ്റ് എന്നുണ്ട്. ഞാൻ ഓഫ് റോഡിൻ്റെ രീതിയാണ്. പിന്നെ ഇതെല്ലാവർക്കും അറിയാലോ, മുമ്പ് പുറകെ ഓഫ് ചെയ്തേക്കാം. ഇത് നമ്മുടെ ആക്സിലേഷൻ ബ്രേക്കിങ്. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ട് എന്ന് പറയുമ്പോൾ ഇത് ഓണാവുന്നതിൻ്റെയാണ് സംഭവം. ഓഫാക്കിയേക്കാം. അതുപോലെ നട്ട് വിടാൻ മറക്കില്ല, കാരണം നട്ട് പോയാൽ പിന്നെ കിട്ടാൻ പാടാം. പിന്നെ വരുന്നത് ഇതാണ് എൻ്റെ മെയിൻ കമ്പോണൻസ്, ബാറ്ററി. ഇതെന്ന് പറയുന്നത് 7.4 വാട്ടാണ്. ഇതൊരു പ്രത്യേക ടൈപ്പാണ്. നമുക്ക് 2 ഹോൾഡിംഗ് ഉണ്ട്. ഇത് നമ്മുടെ മെയിൻലി അത്യാവശ്യം ട്രക്സാസിന് ഉപയോഗിക്കുന്ന, ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ചാർജർ വരുന്നത് ട്രക്സാസിൻ്റെ പോലെയാണ്. ഇതുണ്ടോ, ഒരു ട്രക്സാസ് മോഡലിലാണ് എൻ്റെ ചാർജർ വരുന്നത്. ഞാൻ കാണിക്കാം. ഇതുണ്ടോ, ട്രക്സാസിൻ്റെ അതേ TRX4ൻ്റെ അതേ രീതിയാണ് സംഭവം. പിന്നെ വരുന്നത് ഇത് മറ്റേ ചാർജറിൻ്റെ മോഡൽ. അത് നമുക്ക് ആവശ്യമില്ല. അത് വേണമെങ്കിൽ ഇതുണ്ടോ, ഈ സംഭവം കൊണ്ടുപോയിട്ട് ഇത് കണക്ട് ചെയ്യുക. അതല്ല എങ്കിൽ മറ്റേ നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ വരുന്നത് ഇത് സ്വിച്ച് ബേസ്മെൻറ്റ് പാർട്ടാണ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ബൾബാണ്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ബോർഡ്, അതാണ് എൻ്റെ മെയിൻ കമ്പോണൻറ്റ്. ഇതാണ് ബോർഡ്. അപ്പോൾ നമുക്കിനി അടുത്ത് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ വണ്ടി ഉണ്ടാക്കി കഴിഞ്ഞ് ഇതാണ് സംഭവം. ടൊയോട്ട ഹെലിക്സ് WPL-C എന്ന് പറയുന്നത്. C24 അല്ലെങ്കിൽ C40 അതാണ് മോഡൽ. ഇതുണ്ടോ, ഇത് ബാക്ക് ഫുഡ് കവർ, അത് നമുക്ക് വേണം ഊരാം. പിന്നെ അതുപോലെ ഗ്ലാസ് ലെൻസ് ഞാൻ പറഞ്ഞ പോലെ ഇതുണ്ടോ, അടയ്ക്കാനും പറ്റും തുറക്കാനും പറ്റും. പിന്നെ ബാറ്ററി ബോർഡ്, അതാണ് ഈ സംഭവം. ഇതിൻ്റെ അകത്ത് നമ്മൾ ബാറ്ററി ഇടുന്നത് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമ്മുടെ സ്വിച്ചിൻ്റെ മോഡൽ വരുന്നത്. മാനുവലിനകത്ത് അങ്ങനെ അവർ കാണിക്കുന്നത്. ഈ ബോർഡ് തന്നെ സംഭവം വെച്ചാൽ നമ്മളിപ്പം ഇത് വാട്ടർ പ്രൂഫ് വെള്ളത്തിൽ കൂടെ ഓടിക്കഴിയുമ്പം വെള്ളം കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഡാഷ്ബോർഡ് പോലെ ഇത് പണിത് വെക്കുന്നത്. ഇതിപ്പോൾ റിമോട്ട്, 2V ബാറ്ററി നമ്മളിടും. അപ്പോൾ നമ്മുടെ ലൈറ്റ് ഇതുണ്ടോ, ലൈറ്റ്
ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. ഓൺ ആക്കി കഴിയുമ്പോൾ ലൈറ്റ് സ്റ്റില്ലായി നിൽക്കും. ഇത് 4x4 ഇതാ ടയറിൻ്റെ ഒരു പഞ്ച് പോലെ വന്നേക്കുന്നതാണ്. ഈ 2 ആക്സിലാണ് നമ്മുടെ എഞ്ചിൻ്റെ മോട്ടർ ഇരിക്കുന്നത്. പിന്നെ മദർ ബോർഡ് അല്ലെങ്കിൽ ചിപ്പാണ് ഇതിൻ്റെ അകത്ത്, ഈ ബേസ് ബോർഡിൻ്റെ അകത്താണ് വരുന്നത്. പിന്നെ സൈഡ് ലൊക്കേഷൻ ഇത് അതുപോലെ ഈ സംഭവം ഇതാണ് നമ്മുടെ കൺട്രോളർ. മറ്റേ വീൽ അലൈൻമെൻറ്റ് എന്ന് പറയും. സാധാ വണ്ടിയുടെ ഒക്കെ ഈ ഫ്രണ്ടിലാണ്, പക്ഷേ ഇതിൻ്റെ ഇവിടെയാണ്. ഇത് ഏകദേശം നമുക്ക് ആ ഒരു വീൽ അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ സൈഡറിന് 2 ഇതുണ്ട്, ഹുക്കറുണ്ട്. പക്ഷെ ഞാൻ ഒരെണ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരെണ്ണം അത് സമയമില്ലാത്തതുകൊണ്ടാണ്. ഇതാണ് 2ാമത്തെ ബോഡി വരുന്നത്. ഇതുകൂടെ ഇതേ ഇട്ട് സെറ്റാക്കാനാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ സ്പ്രിങ് വരുന്നത് ഇതാണ് നമ്മുടെ ലെക്സസ്. അതുപോലെ വേറൊരു സംഭവമുണ്ട്. ഇതിൻ്റെ ഉണ്ടോ ഈ റിമോട്ടിൽ തന്നെ നിങ്ങളെന്നോട് ചോദിച്ചായിരുന്നു ഈ സ്വിച്ച്, ഇതിൻ്റെ ഈ സ്വിച്ച് എന്നാണ്, റിമോട്ടിൻ്റെ ഈ സ്വിച്ച് എന്തിനാണ്, അതാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഈ സ്വിച്ച് കണ്ടോ, ഇത് ഞാൻ തിരിക്കുമ്പോൾ ഇതിൻ്റെ ചക്രത്തിൻ്റെ വീൽ അലൈൻമെൻറ്റ്, അതായത് ടയറിൻ്റെ വീൽ അലൈൻമെൻറ്റ് മാറും. അതുപോലെ തന്നെ ബോഡി പൊങ്ങും, വണ്ടിയുടെ പൊക്കം കൂട്ടാനും കൂടെ ഉള്ളതാണ്. ഞാൻ മുമ്പേ പറഞ്ഞ വീൽ അലൈൻമെൻറ്റ് എന്നായിരുന്നു, എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഇതുണ്ടോ, അപ്പോൾ നിങ്ങളിത് മിനിമം വിലയാണ്. ഇപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളെല്ലാം മേടിക്കുക. ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം. നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അതിന് മുമ്പായിട്ട് പറയാനുള്ളത് നമ്മുടെ റാഡ് ഇതാണ്. ഏകദേശം ഒരു ഈ ലുക്ക് വരും, നമ്മുടെ കസ്റ്റം ലുക്കാണ് ഇതിന് വരുന്നത്. ഇതിപ്പം അവർ തന്നെ ഒരു കുറച്ച് പീസസ് തന്നാൽ അതിൽ നിന്ന് ഞാൻ മിച്ചം വന്ന് വെച്ച് ഉണ്ടാക്കിയതാണ്. നമ്മുടെ ഹുക്കർ എന്ന് പറയുന്നത് നല്ല കസ്റ്റം വണ്ടിയിൽ ആൾക്കാർ ട്രാവലിങ്ങിന് മുമ്പ് കിടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഹുക്കർ. ഇപ്പം നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ അറിയത്തില്ല, നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID മെസ്സേജ് അയച്ചാൽ. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID എന്ന് പറയുന്നത് ക്രേസി അഡ്വഞ്ചറർ എന്നാണ്, CRAZYADVNTURER, അല്ലെങ്കിൽ LASLSABA എന്ന് അടിച്ച് നോക്കിയാൽ മതി. നമുക്കിപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ടെസ്റ്റ് ചെയ്യാനെന്ന് പറയുന്നത് ഇതിപ്പം 7.2 ആണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചായിരുന്നു. ഇപ്പോൾ ചാർജ് ഇച്ചിരി കുറവാണ്, അത് മാത്രം എല്ലാവരും ഒന്ന് സഹകരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഏകദേശം ഒരു ഓഫ് റോഡറിൻ്റെ രീതി എന്ന് പറയാം. ഇതിൻ്റെ സ്വിച്ച് എന്ന് പറയുന്നത് ഇവിടെയാണ് ഇതിൻ്റെ സ്വിച്ച് വരുന്നത്. ഇത് ഓണാക്കുമ്പം ഇങ്ങനെ, പിന്നെ നമ്മുടെ റിമോട്ട് ഓണാക്കുക. ഇത് ഫ്രണ്ട്, ഇത് ബാക്ക്. അപ്പോൾ തന്നെ ഓടിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും സ്വിച്ച് ഓഫ് ആക്കി വിടുക, കാരണം ഭയങ്കരമായിട്ട് ചാർജ് ലോസ് വരുന്നുണ്ട്. അതുപോലെ കൂടി 2 മണിക്കൂറിൽ കുത്തി വെക്കണം, അതുപോലെ ചാർജ് വലിക്കുന്നുണ്ട് സംഭവം. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. ഇപ്പം ഞാൻ സ്പീഡ് കുറച്ചാണ് കേട്ടോ ഇവിടുന്ന്.
അപ്പോൾ നമ്മൾ ഏകദേശം ഞാൻ മുമ്പ് പറഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് ഒരു ക്രൗളിങ് ചെയ്ത് നോക്കാം. അപ്പം അങ്ങനെ ഇടിക്കുമ്പോഴൊക്കെ നമ്മൾ റാഡ് വെക്കുവാണെങ്കിൽ വണ്ടിക്ക് അത്ര നല്ലതായിരിക്കും. ഇപ്പോൾ കയറ്റുന്നില്ല, കാരണം ബാറ്ററി ഇച്ചിരി വീക്കാണ്, ഫുള്ള് ചാർജ് അല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ കയറ്റാത്തത്. അതുപോലെ ഇത് ഓടിച്ച് കഴിയുമ്പോൾ സംഭവം നിങ്ങൾ എപ്പോഴും കഴുകി വെക്കണം, കാരണം പൊടി കയറാൻ സാധ്യതയുണ്ട്. പൊടി കയറി കഴിഞ്ഞാൽ എഞ്ചിൻ്റെ അകത്ത് ഇപ്പോൾ ഓയിലൊന്നും ഇട്ടിട്ടില്ല, ഓയിലിടുമ്പം ഓയിലിനതൊരു ബ്രേക്ക് ഡൗൺ ആവും. അതുപോലെ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ഇതുപോലെ ഇനി ഇതിൻ്റെ അഡ്വഞ്ചറേഴ്സൊക്കെ ഞങ്ങൾ ഇടുന്നുണ്ട്. അടുത്തൊരു എക്സസിൻ്റെ ഓഫ് റോഡ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.